അസ്സലാമു അലൈക്കും. നമസ്കാരം, ആയുശ്രീ വൈദ്യശാല. ഞാൻ ഡോക്ടർ നൈല. ഇന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഹെഡ്ലൈൻസിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ടോപ്പിക്കാണ് കൊറോണ വൈറസ്. ഇന്ന് കൊറോണ വൈറസിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഇൻഫോർമേഷൻ തരാനാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. കൊറോണ വൈറസ് ശരിക്കും ഒരു അതൊരു തരം വൈറസാണ്. അത് നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, സൈനസ്, അതുപോലെ മൂക്ക്, തൊണ്ട, ത്രോട്ട്, ഈ ഭാഗങ്ങളാണ് അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. ഒരുപാട് തരം വൈറസുകളുണ്ട്, പക്ഷെ എന്നാൽ ചില വൈറസാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ളത്. ഇപ്പോൾ 2020 ജനുവരിയിലാണ് ചൈനയിൽ ഈ വൈറസ് ഇപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ 800 പരം ആൾക്കാർ എഫക്റ്റഡ് ആയിട്ട് മരണസംഖ്യ ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പഠിച്ചവനെ എല്ലാവരെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തി എല്ലാവർക്കും ഷിഫ കൊടുത്ത് അവർക്ക് ദീർഘായുസ്സും ആയുസ്സും പറക്കത്തും അള്ളാഹു കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ ഇത് എഫക്റ്റഡ് ആയിട്ട് ഇത് എങ്ങനെ വന്നതെന്നുള്ളത് ഇപ്പോഴും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഈ കൂടുതലും മൃഗങ്ങളെയും അതുപോലെ തന്നെ മനുഷ്യനെയും രണ്ട് ആൾക്കാരെയാണ് ഇത് എഫക്റ്റ് ചെയ്യപ്പെടുന്നത്. ഇതിൽ നിസ്സാര എന്താ പറയുക, വളരെ നമ്മൾ സൂക്ഷിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. സേഫ്റ്റി മെഷേഴ്സ് നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ കൈവരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വൈറസ് കണ്ടുപിടിക്കപ്പെട്ടത് 1960s സയൻറ്റിസ്റ്റ് കണ്ടുപിടിക്കപ്പെട്ടത്. അപ്പോൾ 1960s ഇത് കണ്ടിട്ട് അവർക്കിത് എന്തുകൊണ്ടാണെന്നോ എങ്ങനെയാണ് ഈ വൈറസ് എഫക്റ്റ് ചെയ്താൽ അസുഖം വരണമെന്നോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ സയൻറ്റിസ്റ്റിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സേഫ്റ്റി മെഷേഴ്സ് നമ്മൾ നമുക്കായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ വൈറസ് ചൈനയിൽ കണ്ടുപിടിക്കതുകൊണ്ട് 2019 നോവൽ കൊറോണ വൈറസ് എന്നാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കൊറോണ എന്ന് പേര് വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൗൺ പോലെയാണ് അതിൻ്റെ സ്ട്രക്ചർ, അതുകൊണ്ടാണ് ഇതിന് കൊറോണ വൈറസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുന്നത് നമ്മൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോൾ കഫിങ് സ്നീസിങ് വഴിയാണ് ഇത് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ആവുന്നത്. ഇത് ശരിക്കും ഒരു കോൾഡ് വൈറസ് എങ്ങനെയാണ് എഫക്റ്റ് ആവുന്നത്, സ്പ്രെഡ് ആവുന്നത്, അതേ ലക്ഷണങ്ങളും കാര്യങ്ങളും ആണ് ഈ കൊറോണ വൈറസും കാണിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ തുമ്മുന്നത് വഴിയോ അല്ലെങ്കിൽ മൂക്ക് ചീറ്റുന്ന വഴി അടുത്ത ആളുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ എഫക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത ആൾക്ക് ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആവും. അതുപോലെ തന്നെ ഈ എഫക്റ്റഡ് ആയ ആൾക്കാരുടെ, അതായത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ മൂക്കുമുഴോ അല്ലെങ്കിൽ മുഖത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്സിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഈ സെയിം വൈറസ് നമുക്ക് എഫക്റ്റ് ആവും. അതുപോലെ തന്നെ ഇപ്പോൾ ഇൻഫെക്റ്റഡ് ആയ ആൾക്കാർ ഏതെങ്കിലും ഇപ്പോൾ ഒരു ഡോറ് തുറന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഡോറിൻ്റെ ഹാൻഡിലുമ്പോൾ നമ്മൾ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വൈറസ് നമുക്കും എഫക്റ്റഡ് ആവും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു ഹാൻഡ് സാനിറ്റൈസർ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുക. ഈ ഹാൻഡ് സാനിറ്റൈസർ നമ്മൾ എന്ത് തൊട്ടാലും അല്ലെങ്കിൽ നമ്മൾ ഈവൺ ഒരു പെന്നെടുത്താലും അല്ലെങ്കിൽ ബുക്ക് എടുത്താലും നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും എപ്പോഴും യു ഓൾവേസ് യൂസ് ദിസ് ഹാൻഡ് സാനിറ്റൈസർ. അതുപോലെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനി ഉണ്ടാവാം, തുമ്മൽ, റണ്ണിങ് നോസ് ആയിരിക്കും, എപ്പോഴും മൂക്കിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചുകൊണ്ടിരിക്കും, സോർ ത്രോട്ട് ഉണ്ടാവാം. പനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു കുളിര് വരുന്ന പോലത്തെ പനി തോന്നും. പിന്നെ ശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും, എപ്പോഴും ചുമ, സിവിയർ കഫ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാമാണ് നമുക്ക് എന്ത് വരുന്നത്, ഇതിൻ്റെ കൊറോണ വൈറസ് നമുക്ക് ബാധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സിംപ്റ്റംസ് വരുന്നത്. അപ്പോൾ ഇതൊരു കോമൺ കോൾഡോ അല്ലെങ്കിൽ ഒരു സിമ്പിൾ പനി പോലെയായിട്ട് നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ കണ്ടുവരുന്നത് കൊണ്ടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് നമ്മൾ മെഡിക്കൽ കെയർ സ്വീകരിക്കണം. ഇനി കൊറോണ വൈറസ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതുപോലെ മൂക്ക്, നോസ് കൾച്ചർ, ത്രോട്ട് കൾച്ചർ, ഇത് രണ്ടും ചെയ്താലും നമുക്ക് കൊറോണ വൈറസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ സിവിയർ അല്ല എന്നുണ്ടെങ്കിൽ, മൈൽഡ് ആണെന്നുണ്ടെങ്കിൽ 3-5 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ എല്ലാ ലക്ഷണവും നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയിപ്പോവും. ഇനി നമ്മുടെ ലോവർ ഇത്ര നേരം പറഞ്ഞ് നമ്മൾ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് എഫക്റ്റ് ചെയ്താലാണ് ഈ വക ലക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടുവരുന്നത്. ഇനി ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് എഫക്റ്റഡ് ആയാൽ
നമുക്ക് എന്തൊക്കെ സിംറ്റംസ് ഉണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു തരാം. ഇനി നമ്മുടെ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് ആണ് എഫക്റ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിൻഡ് പൈപ്പ് രണ്ട് ലങ്സിലും അത് എഫക്റ്റ് ആവും. എഫക്റ്റ് ആയിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജ് ന്യൂമോണിയ വരെ വരാൻ ചാൻസസ് ഉണ്ട്. ഇത് കൂടുതൽ കണ്ടുവരുന്നത് പ്രായമുള്ളവരിലാണ്. പ്രായമുള്ളവർ ആർക്കൊക്കെ ഈ ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും അല്ലെങ്കിൽ അവർ ഇമ്മ്യൂൺ സിസ്റ്റം കുറച്ച് കുറവുള്ളവർ, ലോ ഇമ്മ്യൂണിറ്റി പവർ ഉള്ളവർക്കുമാണ് ഇത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് എഫക്റ്റ് ആവുന്നത്. ഇനി ഇത് കിഡ്നീനെ ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ കിഡ്നി ഫെയിലിയർ വരെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അസുഖം നിങ്ങൾ നിസ്സാരമായിട്ട് ഒരിക്കലും തള്ളിക്കളയരുത്. കിഡ്നിക്കൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് ഞാൻ മുന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ട്, അപ്പോൾ ഇത് ശരിക്കും പെട്ടെന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ട് നമ്മൾ പ്രോപ്പർ മാനേജ് ചെയ്ത് കഴിഞ്ഞിട്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പറ്റും. ഇനി നമുക്ക് എന്തൊക്കെ മെഷേഴ്സാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് ഈ കൊറോണ വൈറസ് വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ മെഷേഴ്സ് സ്വീകരിക്കാം എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മൾ തുമ്മുകയാണോ അല്ലെങ്കിൽ ചീറ്റാണെങ്കിൽ, നമ്മളിപ്പോൾ ടിഷ്യൂ ആണ് യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ടവലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ടിഷ്യൂ പ്രത്യേകിച്ചും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അത് എന്ത് ചെയ്യുക, ഡിസ്പോസ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമ്മൾ തുമ്മ ചീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്നില്ലെങ്കിൽ നമ്മൾ ലൂക്ക് വാം വാട്ടർ എപ്പോഴും നമ്മൾ കൈ കഴുകേണ്ടത്, ഒന്നില്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മൾ നേരിയ ചൂടുവെള്ളത്തിലാണ് നമ്മൾ എപ്പോഴും നമ്മളുടെ കൈ കഴുകേണ്ടത്. ഇനി നമ്മുടെ കയ്യിലെ അഴുക്കുകൾ കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പോയിട്ട് നമ്മൾ കൈ കഴുകണം. അത് പിന്നെ നമ്മൾ കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂക്കിലേക്കോ വായയിലേക്കോ നമ്മളുടെ കൈ തിരിച്ച് കൊണ്ടുപോകാൻ പാടില്ല. അതായത് കോണ്ടാക്റ്റ് ഒരിക്കലും വരാൻ പാടില്ല. ഇനി നമ്മളിപ്പോൾ ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് നമ്മൾ തുമ്മിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒപ്പം തന്നെ പോയിട്ട് കഴുകുക, തിരിച്ച് വരാം. ഇനി നമ്മൾ വീട്ടിൽ എഫക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവർ ഉപയോഗിക്കുന്ന സോപ്പോ തോർത്തോ അല്ലെങ്കിൽ ഗ്ലാസ്സോ സ്പൂണോ ഒന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അഥവാ നമ്മൾ അത് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അത് എന്ത് ചെയ്യുക, സെപ്പറേറ്റ് അത് വാഷ് ചെയ്യുക. അത് ലൂക്ക് വാം വാട്ടറിൽ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ തന്നെയാണ് നമ്മളത് വാഷ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമ്മളൊരു ആനിമലിന് തൊട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മളെ കുടുംബത്തിൽ വളർത്തുന്ന പെറ്റ്സ് ആണെങ്കിൽ പോലും നമ്മൾ അവരെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നല്ല പോലെ വൃത്തിയായിട്ട് കൈ കഴുകണം എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. പിന്നെ കഴിയുന്നതും നമ്മൾ വെജിറ്റേറിയൻ ഡയറ്റ് പാലിക്കുക. അതായത് മീറ്റോ മീറ്റ് പ്രോഡക്ട്സോ നമ്മൾ യൂസ് ചെയ്യാണ്ടിരിക്കാനാണ് ഏറ്റവും ഉത്തമം. പിന്നെ ചില ആൾക്കാർക്ക് അണ്ടർ കുക്ക്ഡ് മീറ്റ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു അസുഖം വരാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അണ്ടർ കുക്ക് ചെയ്തിട്ടുള്ള ഒരു മീറ്റ് പ്രോഡക്ട്സും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. കഴിയുന്നതും നമ്മൾ വെജിറ്റേറിയൻ ഡയറ്റ് നമ്മൾ പാലിക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സിംറ്റംസൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൊറോണ വൈറസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടത് പറഞ്ഞു തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറോണ വൈറസിന് ഇതുവരെ വാക്സിനേഷൻ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളൊന്ന് സേഫ്റ്റി മെഷേഴ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അസുഖം വരണതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഇപ്പോഴും എന്തോ പറയുന്നത് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ബി സേഫ്, ബി ഹാപ്പി, സ്റ്റേ ഹെൽത്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, താങ്ക് യു. അസ്സലാമു അലൈക്കും.